പൂവാലിയ കരിപ്പിടി പ്രതീക്ഷിക്കാത്ത സാധനം. ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ മുണ്ടത്തിന് പിടിക്കാൻ വേണ്ടി വന്നേക്കാം. നമ്മളതിന് ഇടണത് നാളികേരം, തീറ്റയായിട്ട് വെക്കണത് നാളികേരം. ഇതുണ്ടോ, ഇത് നമ്മൾ ഈ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ചിരണ്ടി ഇട്ട് കൊടുക്കും. മുണ്ടത്തി കിട്ടും. അതിനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിങ്ങനെ ചിരണ്ടി എടുക്കണം, ഈ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട്. കേട്ടാ, ഇങ്ങനെ എടുക്കുക ചെയ്യുക ചിരണ്ടി. എന്നിട്ട് ഇതിങ്ങനെ മടക്കി കുളത്തിലിട്ട് കൊടുക്കും. കേട്ടാ, ഇതേപോലെ ചെറിയ കുളത്തപ്പോൾ ചെറിയ പീസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ചെറുതും കിട്ടുന്ന ഇത് ചെറിയ കുളത്ത. കണക്കാ വലിപ്പുള്ള തന്നെ. ഇതിങ്ങനെ ചീവിടുമ്പോൾ വളരെ നൈസാവണം കേട്ടോ. വളരെ നൈസായിരിക്കണം നമ്മളിങ്ങനെ ചീവി എടുത്തിട്ടുള്ളത്. അധികം കട്ടി പാടില്ല. പൂവാരിപ്പരുത്.
ഇത് പൂവാലിപ്പരല്ല. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തീറ്റ ചെന്ന് വീഴുമ്പോൾ അപ്പം തന്നെ എടുക്കും. ഈ തീറ്റ ചെന്ന് വീണ്, അതായത് പ്രാണികളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വെള്ളത്തിൻ്റെ മുകളിൽ വന്ന് വീഴുമ്പോൾ പെട്ടെന്ന് വന്ന് എടുക്കണം മീനത് പെട്ടെന്ന് വന്ന് എടുക്കും. അപ്പോൾ നമ്മൾ തീറ്റ ഇട്ട അപ്പം തന്നെ ഇത് വന്ന് എടുത്തുകൊണ്ട് പോകും. നല്ല അകലേക്കൊക്കെ ഇതിനെ തീറ്റ വീണത് കാണാൻ കഴിയും. പൂവാലിപ്പരല് മഴ വരണ്ടേ, മഴ വന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ മൊബൈലൊരു സ്റ്റാൻഡിൽ വെച്ചിരിക്കുക. മഴ പെയ്താൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇന്നലെ വന്നപ്പോൾ വലിപ്പുള്ള മുണ്ടത്തി കിട്ടി, പക്ഷെ മഴയത്ത് വന്നിരുന്ന ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ വെള്ളം നന്നായി ഉണ്ടായിരുന്നു, നല്ല കലക്കലൊക്കെ ഉണ്ടായിരുന്നു. കാരണം വലിപ്പുള്ള മുണ്ടത്തി കിട്ടിയത്. പക്ഷെ മഴയുള്ള കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പം നാളികേരത്തിന് എല്ലാവരും ചൂണ്ടി നോക്കുക, ചൂണ്ടക്കാർ. അറിയുന്നവരുണ്ടാവും. ഇതുമ്പോൾ കുറേ സ്ഥലത്തൊക്കെ ചൂണ്ടുണ്ടെന്നുകൊണ്ട് ഇവിടെ ആദ്യം മുതൽ തന്നെ നാളികേരത്തമ്മ ചൂണ്ടും. നാളികേരം, ഞണ്ട്, ബെന്ന് ഒക്കെ. അറിയാത്തവരുണ്ടെങ്കിൽ നാളികേരം ഇങ്ങനെ നാളികേരത്തിങ്ങനെ ചൂണ്ടി നോക്കുക. ഇത് നന്നായി ചെയ്യണം, വളരെ ചെറുതാക്കി ചെയ്യണം. ഇങ്ങനെ കനമുള്ള കൊത്തിട്ടാൽ കിട്ടില്ല കേട്ടോ, കൊത്തില്ല. ചീവി തന്നെ ഇടണം. അടുത്തത് ഒക്കെ ഒരേ വലിപ്പുള്ളത്. ഇത് പൂവാലിപ്പരല. അതാ ഇട്ട പെട്ടെന്ന് തന്നെ ഒന്ന് പിടിച്ചത്. കണ്ട പൂവാലിപ്പരലിൻ്റെ ഈ പുറകു വശത്ത് കറുത്ത കുത്തുണ്ടാവും. പിന്നെ ആ വാലുമ്പ കണ്ട കളറ് പൂവാലിപ്പരല്. ചൂണ്ടൽ ഇടേണ്ട താമസമുള്ളോ, പെട്ടെന്ന് വന്ന് കൊത്തി എടുക്കും. ബെന്നമ്മൊക്കെ പെട്ടെന്ന് വന്ന് പിടിക്കും. ചെറിയ ഉണ്ടാക്കിയിട്ട് ബെന്നമ്മ കിട്ടി കഴിഞ്ഞാൽ ബെന്ന്, അതായത് പ്രാണികൾ ഇങ്ങനെ വെള്ളത്തിൽ വന്ന് വീഴുമ്പോൾ തന്നെ വന്ന് എടുക്കണ മീനാണത് പൂവാലിപ്പരല്. നമ്മൾ ഈ ബെന്നിങ്ങനെ ഇട്ട വശം വെള്ളത്തിൽ വന്ന് വീണ വശം വന്ന് പിടിക്കും. പൂവാലി, ഇത് വലിപ്പുള്ള പൂവാലിപ്പരല. നല്ല ഭംഗിയേനെ കാണാൻ കേടാ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീവ എടുക്കണ സ്പൂണ്, നാളികേരം ചീവ എടുക്കണ സ്പൂണ് നല്ല കനം കുറഞ്ഞ സ്പൂണാവണം കേട്ടോ. ഇത് കട്ടി കനം കൂടിയതുണ്ട്, അതുകൊണ്ട് ചീവി കഴിഞ്ഞാൽ വലിയ പീസായിട്ട് വരിക. പക്ഷെ നല്ല കനം കുറഞ്ഞ ടൈപ്പ് എടുക്കുക.
സ്പൂൺ വെച്ച് ചെയ്യുവാണെങ്കിൽ. അതല്ലെങ്കിൽ പിന്നെ കക്കത്തോടില്ലേ, കക്കയുടെ തോട് കൊണ്ട് അടിപൊളിയായിട്ട് കിട്ടും. കക്കയുടെ തോട് വെച്ചിട്ട് ചെയ്യാൻ മതി. അടുത്ത പൂവാലി കണ്ട ഇടുമ്പത്തിന് വന്ന് പിടിക്കണ്ട. പൂവാലി പറയണ്ട്. കരിപ്പിടി പ്രതീക്ഷിക്കാത്ത സാധനം. ഇതിനിവിടെ കരിപ്പിടി എന്ന് പറയും. പല സ്ഥലത്ത് ഇതിന് പല പേരാ. കല്ലടാന്നാ കല്ലിട്ട് എന്തൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. കുഴപ്പമില്ല. കരിപ്പിടിക്കാനെ പിന്നെ പ്രത്യേക തീറ്റുന്നില്ല. എന്നിട്ട് കൊടുത്താലും തിന്നും കരിപ്പിടിക്കുള്ള സ്ഥലത്ത് കരിപ്പിടിയാണെങ്കിൽ. ആദ്യമൊക്കെ ഇഷ്ടം പോലെ കരിപ്പിടി ഉണ്ടായിരുന്നു. ഇപ്പം കരിപ്പിടി വളരെ കുറവാണ്. ഇടയ്ക്ക് കിട്ടും, കണ്ടമാനൊന്നുമില്ല. ആദ്യമൊക്കെ ഒരു ബക്കറ്റ് ഇതേപോലെ ഒരു ചെറിയ ബക്കറ്റ് കരിപ്പിടിയൊക്കെ, ഇതേപോലത്തെ ഒരു ചെറിയ ബക്കറ്റ് കരിപ്പിടിയൊക്കെ ചൂണ്ടി പിടിക്കിടുന്നു. ആദ്യം ഇപ്പോഴല്ല കേട്ടോ, കുറേ വർഷങ്ങൾ മുന്നേ. അന്നിവിടെ കൃഷിയൊക്കെ ഉണ്ട്. ഇപ്പം എല്ലാ മീനും കിട്ടും നന്നായി. ബ്രാല്, കരിപ്പിടി, പാരല്. അന്ന് മുസ്സുണ്ട് ഇവിടെ. ഇപ്പം മുസ്സില്ലല്ലോ, ഇവിടെ മുസ്സില്ലാണ്ടായി. മുസ്സി കുറേ ഭാഗങ്ങളിലൊക്കെ ഇല്ലാണ്ടായതുകൊണ്ട് പാലക്കാട് ഭാഗത്താണ് ഉണ്ടെന്ന് തോന്നുന്നു. ചൂണ്ടാൻ വേണ്ടി ഇങ്ങനെ പുറത്ത് പോയപ്പോൾ ഈ പയ്യനെ കണ്ടപ്പോൾ പറഞ്ഞു പാലക്കാട് ഭാഗത്ത് മുസ്സി ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ അങ്ങോട്ട് പൊക്കോട്ടൊന്നും തിരിയാൻ പറ്റില്ല. അത്യാവശ്യം വലിപ്പുണ്ട് തന്നെ. അത്യാവശ്യം വലിപ്പുണ്ട്. പൂവാലി പൂവാലി പൂവാലിപ്പരല്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എങ്ങനെയാണ് നാളികേരത്തമ്മ മീൻ പിടിക്കാന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എങ്ങനെയാണ് പിടിക്കുക? അപ്പോൾ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് നാളികേരം ഈ ഒരു ചെറിയ സ്പൂൺ വെച്ച് ചിരണ്ടി എടുക്കുക. അതായത് ഇതിങ്ങനെ ഈ അരുവിനെ ഇങ്ങനെയാണ് ചിരണ്ടി എടുക്കുക. കണ്ടോ? ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല കനം കുറഞ്ഞിട്ട് എടുക്കാൻ നോക്കുക, കനത്തിൽ എടുക്കരുത്. എന്നിട്ട് ഇപ്പം ഞാൻ ചെറിയ കുളത്തിൻ്റെ ഇത് എടുത്ത് കാണിക്കുന്നുണ്ട്. കുളത്തിന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ? ഇതിനെ ഇങ്ങനെ മടക്കാം. മടക്കിയിട്ട് കണ്ടോ ഇതിൽ കുത്തി കൊടുക്കുക. ഇങ്ങനെയാണ് നാളികേരത്തമ്മ ചൂണ്ട നാളികേരിടുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്താൻ പോവാണ്. മഴ വരുന്നുണ്ട്, പിന്നെ ഇരുട്ടായി ഒടുങ്ങി. അപ്പോൾ കിട്ടിയ മീനെ കാണാം. അപ്പോൾ കിട്ടിയ മീൻ ഇതാണ്. കണ്ടോ? ഇതിൽ ഒരു കരിപ്പിടി കൂടി ഉണ്ട്. ആ കരിപ്പിടീനെ ഇതിലിട്ടിട്ടില്ല. ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. അധികം സമയമൊന്നും എടുത്തിട്ടില്ല. കുറച്ച് നേരം, ഒരു 3/4 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത്രയും മീൻ ചൂണ്ടി കിട്ടി.
നല്ല നേരം പോക്ക, പിന്നെ മീനും കിട്ടും. ഒരു കരിപ്പിടി ഉണ്ട് ഇതിൽ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബായ്.